लोग इसलिए ज़्यादा कट नहीं मार रहे हैं ना। ये तो बहुत स्पीड से जाता है। അത് കൂടെ ഓരോക്കെ അവരെന്നെ എടുക്കുന്നുണ്ട്. പുള്ളി ഇത് വലിയ ഭാഗത്ത് വിളിച്ചു പറ്റി എല്ലാവർക്കും വിറ്റേക്കാം അന്ന് തന്നെ എടുക്കുന്നത് മണിക്കാർക്കുമല്ല ഇതെല്ലാം കിട്ടുന്ന പോലെ അന്ന് അവന്മാർ കുടിച്ചിട്ടുണ്ട്. ഓരോ സൈഡ് നമ്മളിപ്പം വന്ന വണ്ടിയെ വന്നിട്ട് കണ്ട കായൽ ആ പാടങ്ങളും അതെല്ലാം ഇവർ വിറ്റതാണ്. ഈ പള്ളിയുടെ കാര്യം പറയുന്നത് ഒരിക്കല് കായലിൻ്റെ മുസ്ലിം മുസ്ലിം പള്ളി ഒരിക്കലും അന്ന് യോജിച്ച് കൊണ്ടുവരുന്ന ആൾക്കാർക്ക് പോയാലും മറ്റേ വീട് കൂട്ടലല്ലേ പോയത്.